ഫിലിം ഗ്യാരേജിലേക്ക് ഇവർക്കും സ്വാഗതം. 2019 ശേഷം ഒരു വമ്പൻ ക്ലാഷ് റിലീസ് ഓണക്കാലത്തില്ലാത്ത മോളിവുഡില് 3 വർഷത്തിനിപ്പുറം ഇപ്പോഴത്തെ 2023 ഈ വർഷം ഓണക്കാലത്ത് കേരള ബോക്സ് ഓഫീസിലെ വമ്പൻ ഓണ ക്ലാഷ് പോരാട്ടങ്ങളായിരിക്കും ബോക്സ് ഓഫീസിൽ നടക്കുക എന്നത് കൺഫേം ആക്കപ്പെട്ടിരിക്കുകയാണ്. വീഡിയോയിലൂടെ ഓണം റിലീസായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തുന്ന 5 സിനിമകളെക്കുറിച്ചാണ് മലയാളം സിനിമകളെക്കുറിച്ചാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതിൽ ആദ്യത്തെ സിനിമ നിലവിൽ ഓണം റിലീസ് ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്ത കിങ് ഓഫ് കൊത്ത എന്ന സിനിമയാണ്. ദുൽഖർ നായകനായി എത്തുന്ന പാനന്തൻ സിനിമയായിട്ട് വരാനിരിക്കുന്ന അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത കിങ് ഓഫ് കൊത്ത ഓണം റിലീസായിട്ട് നേരത്തെ തന്നെ തിയേറ്ററുകളിൽ ചാർട്ട് ചെയ്യപ്പെട്ട സിനിമയാണ്. മലയാളത്തിന് പുറമെ വിവിധ ഭാഷകളിലെ തിയേറ്ററുകളിലേക്ക് എത്തുന്ന സിനിമ ഈ വർഷം തിയേറ്ററുകളിലേക്ക് എത്തുന്ന ഓണത്തിനെത്തുന്ന വമ്പൻ സിനിമയാണ് എന്നത് 100% ഉറപ്പാണ്. രണ്ടാമത്തെ ഓണം റിലീസ് RDX എന്ന സിനിമയുടേതാണ്. സോഫിയ പോൾ നിർമ്മിച്ച നീരജ് മാധവ്, ഷൈനികം, ഒപ്പം തന്നെ ആന്റണി വർഗീസ് എന്നിവർ പ്രധാന റോളുകളിലെത്തുന്ന സിനിമ മോളിവുഡിലെ തല്ലുമാല എന്ന സിനിമയ്ക്ക് ശേഷമുള്ള അടുത്തൊരു സ്റ്റൈലിഷ് ആക്ഷൻ മാസ് എന്റർടൈനർ വിഭാഗത്തിൽ പെടുന്ന സിനിമയാണ്. മിന്നൽ മുരളി എന്ന സിനിമയ്ക്ക് ശേഷം സോഫിയ പോൾ നിർമ്മിച്ച് വരാനിരിക്കുന്ന സിനിമ ഒരുപക്ഷെ വരാനിരിക്കുന്ന ടീസറുകളിലൂടെ ഹൈപ്പ് നേടിയെടുക്കാൻ സാധ്യതയുള്ള അടുത്തൊരു മലയാളം സിനിമയായിട്ട് കൂടിയാണ് നാം കണക്കാക്കുന്നത്. RDXന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കെല്ലാം തന്നെ പ്രേക്ഷകർ കാത്തിരിക്കൂ. മൂന്നാമത്തെ ഓണം റിലീസ് നിവിൻ പോളിയുടേതാണ്. 2019 ശേഷം ഓണം റിലീസിനൊരുങ്ങുന്ന നിവിന്റെ അടുത്ത മലയാളം സിനിമയാണ്. നിലവിൽ ദുബായിൽ ചിത്രീകരണം നടക്കുന്ന ഇനിയും പേരിട്ടിട്ടില്ലാത്ത NP42 എന്ന സിനിമ അടുത്തൊരു സ്റ്റൈലിഷ് മാസ് എന്റർടൈനർ വിഭാഗത്തിൽ പെടുന്ന നിവിന്റെ സിനിമ കൂടിയാണ് NP42. ഹനീഫ് അദേനയുടെ സംവിധാനത്തിൽ വരാനിരിക്കുന്ന സിനിമ നിലവിൽ ഓണം റിലീസായിട്ട് തിയേറ്ററുകളിലേക്ക് എത്താൻ പ്ലാൻ ചെയ്യുന്നു. 2023 ഈ വർഷം ഇതുവരെ തിയേറ്ററുകളിലേക്ക് എത്തിയ മലയാളം സിനിമകളിലെ ഏറ്റവും വലിയ വിജയം നേടിയെടുത്ത സിനിമയാണ് രോമാഞ്ചം. രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത് വരാനിരിക്കുന്ന സിനിമ ഫഹദ് ഫാസൽ നായകനായി എത്തുന്ന സിനിമയാണ്. സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞ ഒരാഴ്ചക്കിടയിലാണ് അന്യനാട്ടിൽ ആരംഭിക്കപ്പെട്ടത്. സിനിമ ഒരു കോമഡി എന്റർടൈനർ വിഭാഗത്തിൽ പെടുന്ന സിനിമയാണ്. ഫഹദിന്റെ സിനിമ ഓണം റിലീസായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തും. ചിത്രത്തിന് നിലവിൽ താൽക്കാലികമായിട്ട് പേരിട്ടിരിക്കുന്നത് ആവേശം എന്നാണ്. കൂട്ടത്തിലെ മറ്റെല്ലാ ഓണം റിലീസുകളും ആക്ഷൻ മാസ് വിഭാഗത്തിലുള്ളതാണെങ്കിൽ ഇതൊരു കോമഡി സിനിമയാണ്. എന്തായാലും ചിത്രത്തിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ കേട്ട് കാത്തിരിക്കാം. ദൃശ്യം, ദൃശ്യം 2, ഒപ്പം തന്നെ 12th Man എന്നീ സിനിമകളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരമായ ഒരു കോംബോയാണ് ലാലിട്ടൻ ജിത്തു ജോസഫ് കോംബോ. ഈ കോംബോയിൽ വരാനിരിക്കുന്ന മലയാളത്തിലെ ചിലവേറിയ ബിഗ് ബഡ്ജറ്റ് സിനിമയാണ് റാം എന്ന സിനിമ. ഇനിയും ഒരുപാട് അപ്ഡേറ്റുകളൊന്നും തന്നെ വരാത്തത് കൊണ്ട് വലിയൊരു ഹൈപ്പിലേക്ക് ഒന്നും തന്നെ റാം എന്ന സിനിമ നിലവിൽ കടന്നിട്ടില്ല. 2 ഭാഗങ്ങളിലായിട്ട് വരാനിരിക്കുന്ന റാം എന്ന സിനിമയുടെ ആദ്യ ഭാഗം ഈ വർഷം ഓഗസ്റ്റ് മാസം ഓണം റിലീസായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ തന്നെയാണ് നിലവിൽ അണിയറ പ്രവർത്തകരുടെ പ്ലാൻ. അപ്പോൾ ഈ 5 സിനിമകളാണ് നിലവിൽ ഓണം റിലീസായിട്ട് തിയേറ്ററുകളിലേക്ക് എത്താനായിട്ടിരിക്കുന്നത്. ഓണം റിലീസായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തുന്ന സിനിമകളിൽ നിലവിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പ് നേടിയെടുത്തിരിക്കുന്നതും വമ്പൻ റിലീസ് എല്ലാം തന്നെ പ്ലാൻ ചെയ്യുന്നതും കിങ് ഓഫ് കൊത്ത തന്നെയാണ്. ഈ 5 സിനിമകളുടെയും കൂടുതൽ റിപ്പോർട്ടുകൾക്കും വിവരങ്ങൾക്കായിട്ട് കാത്തിരിക്കാം. നിങ്ങൾ കൂടുതലായിട്ട് കാത്തിരിക്കുന്ന സിനിമ ഏത് എന്ന് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തൂ.